ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടിക്ടോക്കിലൊക്കെ ട്രെൻഡിങ് ആയ ഒരു റെസിപ്പിയാണ്, ക്ലൗഡ് ബ്രെഡ്. സോ ഇത് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ജസ്റ്റ് ബേസിക് ആയിട്ടുള്ളൊരു മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് കാണാൻ ബ്രെഡ് പോലെയും കേക്ക് പോലെയൊക്കെ തോന്നുമെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. എനിക്കിതിന് മാർഷ്മെലോസിൻ്റെ ടേസ്റ്റാണ് തോന്നിയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. 2 ടേബിൾ സ്പൂൺ പിന്നെ 1 ടീസ്പൂണും കൂടി പഞ്ചസാര, അതുപോലെ 1 ടേബിൾ സ്പൂൺ പിന്നെ 1 ടീസ്പൂൺ കോൺഫ്ലവർ. ഇനി 3 മുട്ട. മുട്ടയുടെ മഞ്ഞ നമ്മളെടുക്കില്ല, വൈറ്റ് പോർഷൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനിയുള്ള 2 ഇൻഗ്രീഡിയൻസും ടോട്ടലി ഓപ്ഷണലാണ്. എഗ്ഗിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ 1/2 ടീസ്പൂൺ വാനില എസൻസ്. ഇനി ഫുഡ് കളർ. ആദ്യം നമുക്ക് മുട്ടയുടെ മഞ്ഞ റിമൂവ് ചെയ്തിട്ട് വൈറ്റ് പോർഷൻ മാത്രം സെപ്പറേറ്റ് ചെയ്ത് ഒരു ബൗളിലോട്ട് ഒഴിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്നവരെ ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വിസ്ക്, ഫോർക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും എളുപ്പം, കാരണം ഇത് ബീറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. നല്ല ഫോമി ആയിട്ട് വരുന്നവരെ തന്നെ ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിയുന്നവരെ വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കുറച്ചും കൂടി നന്നായിട്ടൊന്ന് ഫോമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസി വരുന്നവരെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഓപ്ഷണലാണ്. എഗ്ഗിൻ്റെ ആ ഒരു സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വീണ്ടും നമ്മൾ ഈ ബീറ്റർ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 ഡ്രോപ്പ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ റെസിപ്പിയുടെ ചില വീഡിയോസിൽ റെയിൻബോ കളറിലൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വീണ്ടും നന്നായിട്ട് കുറേ സമയം കൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. നമ്മളീ ബൗളിനെ തിരിച്ചു പിടിക്കുമ്പോൾ ഈ മിക്സ് താഴെ വീഴാതെ ബൗളിൽ തന്നെ നിൽക്കും, അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമ്മൾ ഈ മിക്സ് ഒരു ബേക്കിംഗ് ഷീറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ബേക്ക് ചെയ്തെടുക്കണം. ബേക്കിംഗ് ഷീറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മളിതിനെ ഒരു ഡൂം ഷേപ്പിലേക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ഞാൻ ആ ഷേപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു 150 ഡിഗ്രി സെൽഷ്യസ് 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് ഒരു 25 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. ഓവനില്ലെങ്കിൽ നമുക്ക് പാനലും ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്ലൗഡ് ബ്രെഡ് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓവനിൽ നിന്നും മാറ്റാം. ഇപ്പോൾ നമ്മുടെ ക്ലൗഡ് ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര സോഫ്റ്റ് ആൻഡ് ലൈറ്റാണ്. ഇതൊരു ട്രെൻഡിങ് റെസിപ്പി ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. താങ്ക് യു. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.